ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 4K ഫിലിം എൻ്റർടൈൻമെൻറ്റ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ലോലിപോപ്പ് ആണ്. ചിക്കൻ ലോലിപോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴിയുടെ ലെഗ് പീസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ ലോലിപോപ്പ്. ചിക്കൻ ലോലിപോപ്പ് നമ്മൾ ഇന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളിപ്പം വാങ്ങിച്ചേക്കുന്ന ചിക്കൻ ലോലിപോപ്പ് പീസാണിത്. ഇത് ചിക്കൻ്റെ കാല് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. കാല് നമ്മൾ ചെത്തി ചെയ്യി ഈ എഡ്ജിലോട്ട് കൊണ്ടുവച്ച് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ ലോലിപോപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ലോലിപോപ്പ് മിഠായിയുടെ കൂട്ട് തന്നെ ഇരിക്കും, അതിൻ്റെ കൂട്ട് തന്നെ കടിച്ചോറ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യമായിട്ടുള്ള പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ ലോലിപോപ്പ് പീസ് ഒന്ന് അരപ്പ് ചേർത്ത് വെക്കണം. എന്തൊക്കെയാണ് നമ്മുടെ മെയിൻ അരപ്പായിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ചിക്കൻ ലോലിപോപ്പ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ചിക്കൻ ലോലിപോപ്പ് പീസ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ചിക്കൻ ലോലിപോപ്പ് പീസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തോട്ട് മഞ്ഞൾ പൊടി എടുത്ത് ഒരു സ്പൂൺ മഞ്ഞൾ പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചൊരു പേസ്റ്റാണ്. ഇതൊരു 2 ടീസ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ. അതിനുശേഷം നമുക്ക് ഇത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഒരുപാടായി കഴിഞ്ഞാൽ ഭയങ്കര എരിയായിരിക്കും. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ നമുക്കൊരു 2 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഉപ്പ് നമുക്കൊരു ചെറിയ ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ, ടീസ്പൂണാണ്, അതിനിട്ട് കൊടുക്കും. ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പിനുള്ള സാധനവും ഇഞ്ചി എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോയാ സോസാണ്. ഈ സോയാ സോസ് ഒരു 2 അടപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കണം. 2 അടപ്പ് മതി, ഒരുപാടായി കഴിഞ്ഞാൽ പണിയാവും. അപ്പം നമ്മുടെ ലോലിപോപ്പ് പീസിനകത്ത് നമ്മുടെ അരപ്പും മസാലയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോലിപോപ്പ് പീസിനകത്തോട്ട് ഈ അരപ്പിനകത്തോട്ട് നമ്മുടെ ഒരു നാരങ്ങ എടുത്ത്, ഇതിപ്പോൾ 20 ലോലിപോപ്പ് പീസ് ഉണ്ട്, ഒരു നാരങ്ങ എടുത്ത് 2ആയിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കാൻ പോകാം. നമുക്ക് ഇതിപ്പം 20 എണ്ണ ഉള്ളതുകൊണ്ട് ഒരു നാരങ്ങ എടുത്ത് 2ആക്കിയിട്ട് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഒരു നാരങ്ങ 2 പീസാക്കിയത് 20 എണ്ണ ഉള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുക. അപ്പം നമ്മുടെ നാരങ്ങ നമ്മൾ 2 എണ്ണ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാരങ്ങ നീരും മസാലയും ലോലിപോപ്പ് പീസ് എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. നല്ല രീതിയിൽ എല്ലാ പീസിലും ഇത് പറ്റണം. നല്ല രീതിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇതിനകത്തോട്ട് പറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ലോലിപോപ്പ് പീസിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെച്ചേക്കാണ്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോലിപോപ്പ് മുക്കി വറക്കാനെ കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു സെറ്റപ്പും കൂടി ഉണ്ടാക്കണം. അതും ഒരു ചെറിയ അരപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ വേണം, പിന്നെ ഇത് കോൺഫ്ലവർ പൊടി, അതായത് ചോളപ്പൊടി വേണം, പിന്നെ കുറച്ച് റെഡ് ചില്ലി പൗഡർ വേണം, പിന്നെ ഒരു മുട്ട വേണം പൊട്ടിച്ചൊഴിക്കാനെ കൊണ്ട്, അതിനകത്ത് ഇളക്കാനെ കൊണ്ട്, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. അപ്പോൾ നമുക്ക് സെറ്റാക്കാം. അതായിട്ട് നമുക്ക് ഇത് മൈദ നമുക്കൊരു 2 സ്പൂണ് എടുക്കാം. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഇത് കോൺഫ്ലവർ പൊടിയാണ്, ചോളപ്പൊടി, ഇതൊരു 2 സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മതി, കൂടുതലിടണ്ട. അതിനുശേഷം നമുക്ക് ഇച്ചിരി
റെഡ് ചില്ലി പൗഡറാണ്, കാശ്മീരി റെഡ് ചില്ലിയാണ്. അത് നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പൊ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ട മതി നമുക്ക് മുട്ട ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇടണം. ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി, കൂടുതൽ ഇട്ടത്. ഒരു ടീസ്പൂണാണ് ഇപ്പിച്ചുള്ളത്. ഇനി നമുക്കിതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് ഈ ലോലിപോപ്പ് പീസ് നമുക്ക് ഇതിനകത്ത് മുക്കി എണ്ണയിൽ വറുത്ത് വെക്കണം. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലോലിപോപ്പ് പീസ് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അരപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഈ മാവിനകത്ത് ലോലിപോപ്പ് പീസ് മുക്കിയിട്ട് നമ്മൾ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പഴയ സ്റ്റൗവും ചട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചട്ടി, അതുകൊണ്ട് നമുക്ക് കുറേശ്ശേ വറുത്ത് വരാൻ പറ്റത്തുള്ളൂ. 5 പീസ് നമുക്ക് വറുത്ത് വരാം. ഇപ്പോൾ നമ്മൾ ഗോൾഡ് വിന്നർ എണ്ണയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ 1 കിലോ ഉണ്ട്. ഇത് നമ്മുടെ ചട്ടിക്കകത്ത് ഒരു 3/4 ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് വറുത്ത് കോരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 3/4 ആവുന്നിടം വരെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ലോലിപോപ്പ് എടുത്ത് ഈ മാവിനകത്ത് മുക്കി കവർ ചെയ്ത് വറുത്ത് പോരാം. അപ്പോൾ നമുക്ക് ലോലിപോപ്പ് ഈ മാവിനകത്ത് മുക്കി വറക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ലോലിപോപ്പ് മാവിൽ മുക്കിയിട്ട് വെച്ചേക്കുന്ന ലോലിപോപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തങ്ങളി ഒട്ടിപ്പിടിക്കാതെ നമുക്കൊന്ന് നീക്കി ഇടണം, അല്ലെങ്കിൽ തങ്ങളി ഒട്ടിപ്പിടിക്കും. നമ്മുടെ ലോലിപോപ്പ് അപ്പം നമുക്കിതിങ്ങനെ വറുത്ത് കോരി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലോലിപോപ്പ് നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമുക്ക് ഈ കച്ചപ്പ് ചേർത്ത് ഇതൊന്ന് വരട്ടിയെടുക്കണം. നമുക്ക് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ഇതൊന്ന് വരട്ടിയെടുക്കാം. ആദ്യമേ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇതിപ്പോൾ ഒരു ചെറിയ ബൗളിനകത്ത് അതിൻ്റെ പാതി എടുക്കുന്നുള്ളൂ. നമ്മൾ ഒരു അരഭാഗം എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് ടൊമാറ്റോ കച്ചപ്പാണ്. ടൊമാറ്റോ കച്ചപ്പ് 2 സ്പൂൺ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ടൊമാറ്റോ കച്ചപ്പ് 2 സ്പൂണ് ഒഴിച്ചു കൊടുക്കും. 2 ടീസ്പൂൺ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിഞ്ചറും, അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമ്മൾ അരച്ചൊരു മിശ്രിതം ഉണ്ടായിരുന്നല്ലോ, അതൊരു സ്പൂൺ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഇതിനകത്തോട്ടിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോയാ സോസാണ്. ഇതെല്ലാം ഇട്ടിട്ട് സോയാ സോസ് ഒരടപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരടപ്പ് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കണം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മതി. അതിനുശേഷം കുറച്ച് ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുകൂടി നല്ലോണം ഇളക്കണം നമ്മൾ. അടുത്ത നമ്മുടെ ലോലിപോപ്പ് ഇതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി ഇഞ്ഞെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ഇതിനകത്ത് എല്ലായിടത്തും കച്ചപ്പൊക്കെ പറ്റി നമ്മളൊരു നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ സെർവ് ചെയ്യാമെന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് സെറ്റായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന സാധനമാണ്. നിങ്ങളും ട്രൈ ചെയ്യണം. അടിപൊളിയായിരിക്കും. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് എന്ന് പറയുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കാര്യം മറക്കരുത്, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. എന്നാലേ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.